ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. നമ്മുടെ ഈ മോം കുക്ക് റെസിപ്പീൻ്റെ സെക്കൻഡ് ഡേ ആണ് ഇന്ന്. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈസി കുക്കർ റൈസ് ആണ്. ബാച്ചിലേഴ്സിനായാലും നമുക്ക് തന്നെ ഒരു പെട്ടെന്നൊരു റൈസ് തയ്യാറാക്കണമെങ്കിൽ ഇത് വൺ ഓഫ് ദ ബെസ്റ്റ് റെക്കമെൻഡ് റെസിപ്പിയാണ്. ഇതിനുവേണ്ടി ഞങ്ങൾ എടുത്തിട്ടുള്ളത് 2 കപ്പ് ജീരകശാല റൈസാണ്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഞാനൊരു 1/4 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 സവാള, 1 തക്കാളി, പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 4 പച്ചമുളക്, കുറച്ച് മല്ലിയില, 2 ടേബിൾ സ്പൂണോളം തൈര്, പിന്നെ സ്പൈസസായിട്ട് 1/2 ടീസ്പൂണോളം കാശ്മീരി ചില്ലിയും നോർമൽ ചില്ലിയും, പിന്നെ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഗ്രാമ്പൂ പട്ട ഏലക്കായ, പിന്നെ 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ബിരിയാണി മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും സ്പൈസസാണ് നമുക്ക് ആവശ്യം. ആവശ്യത്തിനുള്ള ഉപ്പും, ഇനി ഇതിലേക്ക് നെയ്യ് കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ആദ്യം നമുക്ക് കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2-3 ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഗ്രാമ്പൂ പട്ട ഏലക്കായ എന്നിവ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഓയിലി ആയിട്ടല്ല കേട്ടോ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വലിയുള്ളി ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസ്ഡ് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് വയന്ന് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരുപാട് വയന്ന് വരേണ്ട കാര്യമില്ല, കാരണം നമ്മൾ കുക്കറിൽ ഓൾറെഡി ചിക്കൻ ഒന്ന് വിസിലടിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ ഉള്ളി ബ്രൗൺ കളർ ആകുന്നവരെ വയറ്റെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് ഉള്ളി വയന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ്. 4 പച്ചമുളക് നടുവേ കീറിയതാണ്. അടുത്തതായി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വയന്ന് വരുന്ന സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അളവ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ അതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തിലും യോജിപ്പിക്കുക. ആ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഗരം മസാലയും ഉപ്പും ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, പിന്നെ നമുക്ക് പാകം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാൻ വേണമെങ്കിൽ. ഇനി ഇതിലേക്ക് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഉമ്മ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. നമുക്ക് 3 വിസിലാണ് ആവശ്യമായിട്ട് വന്നത്. അപ്പം നിങ്ങളെ കുക്കർ അനുസരിച്ചിട്ട് നിങ്ങളെ ചിക്കൻ വേവുന്ന ആ ഒരു വിസിൽ അത്രയും നേരം വെച്ചുകൊടുക്കുക. എന്നിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുക.
ഇത് രണ്ട് വിസിൽ മതി കേട്ടോ. രണ്ട് വിസിൽ അടിഞ്ഞതിന് ശേഷം കുക്കറിൽ നിന്നും ചിക്കൻ മാത്രം നമുക്കൊന്ന് മാറ്റി വെക്കണം. ഒരുപാട് നേരം ഇത് വെന്ത് പോയാലും പിന്നെ നമ്മൾ റൈസിൻ്റെ കൂടെയും ചിക്കൻ വേവിക്കും, അപ്പോൾ പൊടിഞ്ഞു പോകും ചിക്കൻ. അതുകൊണ്ടാണ് രണ്ട് വിസിൽ മതി എന്ന് പറയുന്നത്. അപ്പം വെള്ളം മെഷർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെടുത്ത റൈസിന് പാകത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ രണ്ട് കപ്പ് അരി എടുത്തുകൊണ്ട് 4 കപ്പ് വെള്ളമാണ് വേണ്ടത്. ഈ ഒരു മെഷറിംഗ് കപ്പ് അരക്കപ്പിൻ്റെതാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിവിടെ 8 അരക്കപ്പിൻ്റെത് ഒഴിക്കേണ്ടത്, അതായത് 4 കപ്പിൻ്റെത്. അപ്പോൾ വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങ നീര് കൂടി പിഴിഞ്ഞു കൊടുക്കണം. ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ നാരങ്ങനീര് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട്, കാരണം ചോറിലേക്കുള്ള ഉപ്പ് കൂടി കണക്കാക്കി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് 2 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് മല്ലിയില കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 1 വിസിൽ വന്നിട്ടുണ്ട്. 1 വിസിൽ വന്നതിന് ശേഷം പിന്നെ 1-5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ എയർ പോക്കിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ഈസി കുക്കർ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പ്രിപ്പറേഷനും ഈസിയാണ്, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. താങ്ക് യു.